വോക്സ് വാഗൻ പോളോ ആണ് വണ്ടി. പോളോ പെട്രോൾ 1.2 ലിറ്റർ. ഫസ്റ്റ് ഗിയറിലേക്ക് ഇങ്ങനെ താങ്ങിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്നൊക്കെ ചെറിയൊരു എന്തൊരു അടിക്കണ സൗണ്ട് കേൾക്കാം. സൗണ്ട് കേട്ടില്ല. സിമ്പിളാണ് സംഭവം, സിമ്പിളാണ്. ഞാൻ കാണിച്ചു തരാം എന്താ അതിൻ്റെ സംഭവം എന്താണെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ ഫെൻഡർ ലൈനറിൻ്റെ ഈ സ്ക്രൂ ഈ ചേസിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഭാഗത്ത് കണ്ടാ ഇവിടെ ആ സ്ക്രൂ ഉള്ളിൽ നിന്ന് അടക്കം അതിൻ്റെ നട്ടടക്കം ഊരിപ്പോയതാണ്. ഈ വീലിൻ്റെ അകത്ത് വരുന്ന ഈ ഫെൻഡർ ലൈനറിൻ്റെ അകത്ത് വരുന്ന ഭാഗത്ത് ഇതാ ഭാഗം ഒന്ന് സെറ്റായി കൊടുത്താൽ. അപ്പോൾ ഇതാ ഈ ഒരു നട്ട് കണ്ടാ, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് ഉള്ളിൽ ആ നട്ട് ആദ്യം ഇതുപോലെ കയറ്റിയിട്ട് കുറച്ച് ടൈറ്റായി കയറ്റി കൊടുക്കുക. അതിൻ്റെ പുറകിൽ ടൈറ്റായി നട്ടിട്ടതിന് ശേഷം ഇതുപോലെ സ്ക്രൂ ഇട്ട് ടൈറ്റായി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ആ ഫെൻഡർ ലൈനർ പിടിപ്പിച്ചത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ആ നട്ട് ലൂസായി പോയതാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നട്ടാണ് വരുന്നത്. ഇവിടെ എല്ലാ ഭാഗത്തും വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ്. ഫസ്റ്റ് ഗിയർ താങ്ങിയെടുക്കുന്ന സമയത്ത് ആ ഫെൻഡർ ലൈനർ ഇങ്ങനെ വൈബ്രേറ്റ് ആവുന്ന സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കംപ്ലയിൻറ്റ് റെഡി ആയിട്ടുണ്ട്.